തേയിലത്തുമ്പുകൾ പാടണ പാട്ടിൽ ചോര മണക്കണുണ്ടോ? ആ പാടിയിൽ വിരളരിക്കരച്ചിൽ നെഞ്ചു വിറക്കണുണ്ടോ? പെണ്ണെ ചങ്ങ് തകരണുണ്ടോ? കിഴക്കൻ വലയിൽ ചെങ്കൽ തെളിയുമ്പോൾ തേയിലത്തോട്ടങ്ങൾ ഉണരുകയാ. വള്ളിയും ചെമ്പിയും നഞ്ചയും നീരിയും കൊളുന്തുനുള്ള തോടുണ്ടേ. കൊളുന്തുനുള്ളി പോകുമ്പോ ചെമ്പിതൻ കാതിൽ ചൊല്ലി നഞ്ച വള്ളിയണിയിലണയിട്ടുമത്രേ. ഒരു കാതിൽ നിന്നും മറുകാടിലെത്തിയത് തേയിലത്തോട്ടം മുഴുവനെത്തി. പിന്നെ പാടിയ ആ കഥ പാട്ടായി. ഒരു നല്ല നാളിൽ കരം പിടിച്ചു നീലൻ വള്ളിയെ ജീവന്റെ പാതിയാക്കി. ഇല്ലായ്മയാടേനും വല്ലായ്മയാടേനും ഒരു സ്വർഗം തന്നെ പടുത്തുയർത്തി. അവരുടെ സ്വപ്നങ്ങൾ ചിറകുവച്ചു ഒരു കുഞ്ഞിക്കരച്ചിലുണർന്നു. കാരാട്ടിരീണവും കളിച്ചിരി കൊഞ്ചലും രാവും പകലുകൾ കൊഴിഞ്ഞുപോയി. ഒരു ദിനം കുഞ്ഞിന് പൊള്ളണ തീരം മരുന്നിന നീലൻ മലയിറങ്ങി. അശനിപാരം പോലെ പാടിയില വാർത്തയെത്തി. വരയൻ പുലി കാടിറങ്ങി. ചെന്നിട്ടും വന്നില്ല നീലനും പരിഭ്രാന്തയായി വള്ളിയും. നേരം പുലർന്നപ്പോൾ കേട്ടു വാർത്ത. പുലി കൊന്നു തിന്നു നീലേ. മുത്തേ മുത്തേ നിന്നെ കൊഞ്ചിക്കാനിനി അച്ഛൻ വരികയില്ല. ആന കളിപ്പിക്കാൻ മാമൂട്ടി കൊഞ്ചിക്കാൻ അമ്മയുടെ മുത്തിന് അച്ഛനില്ല. കഴിഞ്ഞുപോയൊരു താലിച്ചരടി തകർന്നുപോയെന്റെ ജീവിതവും. തേയിലത്തോട്ടത്തെ കൊളുന്തുപോലെ മകൾക്കായി പിന്നെയും തടുത്തുവള്ളി. കാടിനെ വീതിയിലാട്ടി പിന്നെയും പിന്നെയും കാടിറങ്ങി. ആ നരഭോജി കാടിറങ്ങി. വേലക്കിറങ്ങാനോ പേടിയായി. പാടികൾ കണ്ണീർ കടലായി. പാടിതൻ മുറ്റത്ത് കളിക്കുന്ന കുഞ്ഞിനെ നോക്കിയിരിക്കുന്ന വള്ളി. ഒരു മുഴച്ച കേട്ട് എത്തി നോക്കി. കൊണ്ടുപോയ നരവാദി കുഞ്ഞിനെയും. അലറിക്കരഞ്ഞവൾ പിന്നാലെയാണ് തേയിലത്തോട്ടത്തിലേക്ക്. ചുടുചോര കൊണ്ട് പൂത്ത പോലെ ചോരയിൽ മുങ്ങിയ തേയിലച്ചെടിച്ചോട്ടി മരിയെടുക്കുവാൻ പോലുമില്ലാതെ പാതി തിന്നൊരാ പൊന്മകളെ. ആയിരം ജന്മങ്ങൾ പൊലിഞ്ഞാലും